Hi all, Assalamualaikum. Welcome back to my channel, Miss Kitchen and Vlogs. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നമുക്ക് കറമുറാന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ചക്കപ്പൊരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങളിൽ പലരും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇതേ രീതിയിലാണ് ട്രൈ ചെയ്യാറുള്ളത്. എനിക്ക് വളരെ ഈസി ആയിട്ടുള്ളതും ഈ ഒരു മെത്തേഡിലാണ്. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്നവരാണെന്നെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ചക്ക എടുത്തിട്ട് അതിൻ്റെ കുരു എല്ലാം നീക്കി കളഞ്ഞിട്ട് ഇതേ രീതിയിൽ ഈ ഒരു ഷേപ്പിലായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പൊതുവേ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും ചക്ക ഒരു ഇഷ്ട വിഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ തയ്യാറാക്കാറുണ്ട്. ചിലർക്കൊക്കെ ഇത് പണിയെടുക്കാനുള്ള മടി കൊണ്ട് ഇതിലോട്ട് വലിയ ആഗ്രഹം തോന്നാറില്ല. പക്ഷേ ഇത് എനിക്ക് നന്നാക്കി എടുക്കാനും ഒക്കെ വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഒരു 1/4 കപ്പ് നോർമലായിട്ടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്കൊരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സ് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതേ രീതിയിൽ നമുക്ക് ചക്കയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മിക്സ് താഴെ ആയിരിക്കും, കാരണം വെള്ളം താഴോട്ട് ഇറങ്ങിപ്പോവും. അപ്പോൾ അത് പ്രശ്നമാക്കൊന്നും വേണ്ട. നമ്മളത് പൊരിച്ചെടുക്കുന്ന സമയത്ത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റിലായിട്ടുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെ ആയിരിക്കും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ ചുവ പറ്റുന്നവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചും ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം നമുക്കിതൊരു 3-4 മിനിറ്റ് കൊണ്ട് നമുക്ക് നന്നായിട്ട് ഇത് ബ്രൗൺ നിറമായി കിട്ടും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്കിത് കോരിയെടുക്കാം. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചക്കകളും നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല കറമുറ എന്നുള്ള ചക്കപ്പൊരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചക്കയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.